الأربعة إلى كل خمسة. الأربعة إلى كل خمسة. أنجد عبد الله إن അദ്ദേഹം പണ്ട് കഴിയാൻ വന്ന ദിവസം എന്ത് മനസ്സിലാക്കി തോന്നിപ്പോഴും അതിൽപ്പെട്ട ഒരു അബ്ദുള്ളയാണ് അബ്ദുല്ലാഹിബ്ന് മസ്ഊദ്. രണ്ട് അബ്ദുല്ലാഹിബ്ന് അബ്ബാസ്, ഇബ്നു അബ്ബാസ് എന്നറിയപ്പെടുന്നു. ഇബ്നു മസ്ഊദ് എന്ന ആളാണ് അബ്ദുല്ലാഹിബ്ന് മസ്ഊദ്. പേര് പറഞ്ഞ ആവശ്യമില്ല. ഇബ്നു മസ്ഊദ് എന്ന് തന്നെ അബ്ദുല്ലാഹിബ്ന് മസ്ഊദ്. ഇബ്നു അബ്ബാസ് അബ്ദുല്ലാഹിബ്ന് അബ്ബാസ്, പിന്നെ അബ്ദുല്ലാഹിബ്ന് ഉമർ, ഉമർ ഖത്താബിന്റെ മകൻ. അബ്ദുല്ലാഹിബ്ന് അമ്ർ ഇബ്നു ആസ് നാലാമത്. അഞ്ചാമത് അബ്ദുല്ലാഹിബ്ന് സുബൈർ. ഈ അഞ്ചു പേരെ ചേർത്തി അബ്ദുല്ലാഹിബ്ൻ മസ്ഊദ്, അബ്ദുല്ലാഹിബ്ൻ അബ്ബാസ്, അബ്ദുല്ലാഹിബ്ൻ ഉമർ, അബ്ദുല്ലാഹിബ്ൻ അമ്ർ ഇബ്നു ആസ്, അബ്ദുല്ലാഹിബ്ന് സുബൈർ റളിയല്ലാഹു അൻഹു. ഈ അഞ്ചു പേര് സ്വഹാബത്തിൽ ഏറ്റവും പ്രഗത്ഭരായ അഞ്ച് അബ്ദുല്ലാഹിബ്ന് പേര് പറയാതെ തന്നെ പ്രയോഗിക്കപ്പെടാം. ഇബ്നു ഉമർ എന്ന് പറഞ്ഞാൽ മതി. ഒരുപാട് മക്കളുണ്ട്, പക്ഷെ ഇബ്നു ഉമർ ഉമറിന്റെ മകൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അബ്ദുല്ലാഹിബ്ൻ. വേറെ മക്കളെ പറയുന്ന പേര് കൂട്ടിയേ പറയുള്ളു. മറ്റു മക്കൾക്ക് ഇബ്നു ഉമർ എന്ന് പറയുന്നത് പേര് കൂട്ടി പറയും. അബ്ബാസ് പറയുന്ന മക്കളുണ്ട്, പക്ഷെ ഇബ്നു അബ്ബാസ് അബ്ബാസിന്റെ മകൻ എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹിബ്ൻ.